ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അതായത് നമ്മൾ ഇതുവരെ റിവ്യൂ ചെയ്യാത്ത ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മുടെ സബ് വൂഫറിനെ ഒരു ആക്റ്റീവ് സബ് വൂഫറിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ആംപ്ലിഫയർ ബോർഡ് അല്ലെങ്കിൽ ആംപ്ലിഫയർ പ്ലേറ്റ് ആണ് ഇന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ പലപ്പോഴും ബ്രാൻഡ് സെറ്റുകളിൽ കണ്ട പോലെ തന്നെയുള്ള ഒരു ഹൈ ക്വാളിറ്റി ഒരു ആംപ്ലിഫയർ പ്ലേറ്റാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ അത് ഇതുപോലെ നല്ല പാക്ക് ചെയ്തിട്ട് സേഫായിട്ട് തന്നെയാണ് നമ്മുടെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതൊരു ഫുൾ സെക്ഷനാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ആംപ്ലിഫയറിനെ അല്ലെങ്കിൽ നമ്മുടെ സബ് വൂഫറിനെ ആക്റ്റീവ് സബ് വൂഫറിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സെക്ഷൻ. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അത്യാവശ്യം നല്ലൊരു ഹെവി സൈസിൽ തന്നെയാണ് നമ്മളിത് വന്നിരിക്കുന്നത് തന്നെ. നോർമലി നമ്മൾ എടുത്ത് പൊക്കുമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതുപോലെ ഒരു സബ് വൂഫറിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കേബിളും അതുപോലെ തന്നെ ഇങ്ങനെയൊരു പ്ലേറ്റും കൂടെയാണ് നമുക്കിത് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഫുൾ എല്ലാം നമ്മൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഒരു സിംഗിൾ നല്ല ഹെവി ആയിട്ടുള്ളൊരു പ്ലേറ്റിലേക്കാണ് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നതിന്. ഇതിൻ്റെ അകത്ത് ഹീറ്റ് സിങ്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടൊറേറ്റ ട്രാൻസ്ഫോമർ വരുന്നുണ്ട്, അതുപോലെ പവർ സെക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്ലേറ്റ് നല്ല തിക്നെസ്സിൽ നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സബ് വൂഫറിലേക്ക് ഇത് ചെയ്യണമെങ്കിൽ സബ് വൂഫർ കട്ട് ചെയ്തിട്ട് ഈ പ്ലേറ്റ് ഫിക്സ് ചെയ്ത് സ്ക്രൂ ചെയ്താൽ മാത്രം മതിയാകും. ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്യേണ്ടത് ആവശ്യം വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഡിസ്റ്റോർഷനിലേക്ക് വരുവാണെങ്കിൽ 0.1% ആണ് നോയ്സ് ഡിസ്റ്റോർഷൻ. അതായത് നമുക്കൊരു നോയ്സ് ഒന്നും ഇല്ലാത്ത പക്കായിട്ടുള്ള ഒരു ഹെവി നമ്മുടെ സ്മൂത്ത് ബേസ് കിട്ടുന്ന ഒരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് പവർ സോക്കറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഓണം സ്വിച്ച് വന്നിട്ടുണ്ട്. ഡയറക്റ്റ് നമുക്ക് ഇതിലേക്ക് പവർ കൊടുത്തുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതല്ലാതെ നമ്മൾ ഒരു DC-യോ അല്ലെങ്കിൽ വേറെ കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് ഇതിൻ്റെ ഹീറ്റ് സിങ്ക് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹീറ്റ് സിങ്ക് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. കാരണം ആക്റ്റീവ് സബ് വൂഫറിനൊന്നും ഫാൻ നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അവർ വെളിയിലേക്ക് ഹെവി ആയിട്ടുള്ളൊരു ഹീറ്റ് സിങ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നോക്കുവാണെങ്കിൽ സ്റ്റീരിയോ 2 ഇൻപുട്ട് കൊടുക്കും. അതായത് ലെഫ്റ്റ് റൈറ്റ് സ്റ്റീരിയോ ഇൻപുട്ടാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഹൈ ലെവൽ ഇൻപുട്ട് സെക്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു ആംപ്ലിഫയറിൽ റണ്ണിങ് ആയിട്ടുള്ളൊരു ആംപ്ലിഫയറിൽ നിന്ന് സ്പീക്കർ ഔട്ടിൽ നിന്ന് ഇതിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കാൻ വേണ്ടിയാണ് ഹൈ ലെവൽ ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൈ ലെവൽ ഔട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്പീക്കർ ഔട്ടിൽ നിന്ന് തന്നെ വേറൊരു ആംപ്ലിഫയറിലേക്കും കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഔട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ 2 ഫേസ് ഷിഫ്റ്റിംഗ് വരുന്നുണ്ട്. അതായത് ഒരു 180-ലും 0-ലും ഇടുമ്പോൾ 0-ലേക്ക് ഇടുവാണെങ്കിൽ നമുക്ക് നോയ്സ് നമ്മുടെ വോക്കൽ പക്കയായിട്ട് കട്ടാവും. അതിനുശേഷം ഒരു 180 ആകുമ്പം അതിൻ്റെ കൂടെ തന്നെ വോക്കലും കൂടെ വരുന്നുണ്ട്. വോക്കലും കൂടെ വരുമ്പോൾ നമ്മൾ ഈ സ്റ്റീരിയോയിൽ പാട്ടൊക്കെ കേൾക്കുന്ന സമയത്ത് ഉള്ള ബേസ് ആയിരിക്കും ആ സമയത്ത് വരുന്നത്. നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബേസ്. രണ്ടും നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നമുക്കൊരു സെക്ഷൻ നമുക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാകും. പിന്നെ ഫ്രീക്വൻസിയിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു 50 ഹെർട്സ് തൊട്ട് 150 ഹെർട്സ് വരെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലൊരു ഔട്ട്പുട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ വരുന്നുണ്ട്. പിന്നെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ആംപ്ലിഫയർ സെക്ഷനിലേക്ക് നോക്കാം. ആംപ്ലിഫയർ സെക്ഷൻ ഇങ്ങനെയാണ് അവരിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടൊറേറ്റ ട്രാൻസ്ഫോമർ ഉണ്ട്. അതായത് ഒരു 35-035 ആണ് അവർ ടൊറേറ്റ ട്രാൻസ്ഫോമർ ചെയ്തിരിക്കുന്നതിന്. അത് നല്ലൊരു പെർഫോമൻസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് ഈ ബോർഡ്. ഇതൊരു 100 RMS കിട്ടുന്ന ഒരു ഔട്ട്പുട്ടാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി 10,000-ൻ്റെ 2 കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന അവർ ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ട്രാൻസിസ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 52001943 കോമ്പിനേഷന് വരുന്ന ട്രാൻസിസ്റ്ററുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ട്രാൻസിസ്റ്റർ എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കമ്പോണൻറ്റ്സ് ബാക്കിയുള്ളതെല്ലാം നല്ല പക്ക ക്വാളിറ്റി ഐറ്റംസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സബ് ഫിൽറ്ററും കൂടെ ഇവരിത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഒരു സബ് വൂഫർ ബോക്സിനെ നമ്മുടെ ഒരു ആക്റ്റീവ് സബ് വൂഫറിലേക്ക് മാറ്റാൻ പറ്റുന്ന രീതിയിലാണിത് ഡിസൈൻ ചെയ്തിരിക്കുന്നതിന്. നോയ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്കയായിട്ടുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നല്ലൊരു പെർഫോമൻസ് തന്നെ കിട്ടുന്നുണ്ട്. 8 ഇഞ്ച് തൊട്ട് നമുക്കൊരു 12 ഇഞ്ച് വരെ ഉള്ള ഒരു സബ് വൂഫറുകൾ നമുക്കിതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും.
150 വാട്ട്സാണ് മാക്സിമം ഇതിൻ്റെ അകത്ത് ഔട്ട്പുട്ട് വരുന്നത്. 150 വാട്ട്സിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു പെർഫോമൻസ് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. എന്തായാലും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടാണെങ്കിലും നല്ല ക്വാളിറ്റിയും നല്ലൊരു ഔട്ട്പുട്ടും അതുപോലെ തന്നെ ബേസൊക്കെ ആണെങ്കിലും നോയ്സ് ഒന്നും ഇല്ലാത്ത നല്ല ഡീപ്പ് ബേസ് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രൈസ് ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോയുടെ ആഡ് ചെയ്യാം. നിങ്ങൾക്കത് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ സൈറ്റിൽ നിന്നോ അതല്ലാതെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോ മേടിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഒരു അധികം റേറ്റോ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നില്ല. വളരെ സിമ്പിളായിട്ടും ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ബോർഡ് തന്നെ പറയാം. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസും ഒക്കെ കിട്ടുന്നുണ്ട്. നമ്മളൊരു 12 ഇഞ്ച് JBL ആണെങ്കിൽ നമ്മൾ കൊടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ലാത്തൊരു ഔട്ട്പുട്ട് തന്നെ നമുക്ക് ഈ ബോർഡിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഇറ്റ്സ് മീ സന്ദീപ്.